വെൽക്കം ബാക്ക്. ഇന്ന് ഞാനൊരു വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ ഐക്കിയയിലേക്കാണ് പോകുന്നത്. ഇവിടെ അടുത്തുള്ള അബുദാബി ഐക്കിയയിലേക്കാണ് പോകുന്നത്. ഐക്കിയ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഒരുവിധം എല്ലാവർക്കും അറിയാമായിരിക്കും. ഇനി അറിയാത്തവർക്ക് അങ്ങനെ പറഞ്ഞു തരികയെന്നുണ്ടെങ്കിൽ ഒരു സ്വപ്ന വീട് എന്ന് നമുക്ക് പറയാം. ഒരു വീട്ടിലേക്കുള്ള എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഐക്കിയയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരിട്ട് തന്നെ വിശദമായിട്ട് ഐക്കിയ എന്താണെന്ന് പോയി കണ്ടു നോക്കാം. അങ്ങനെ നമ്മൾ ഐക്കിയയുടെ ഉള്ളിലെത്തി. കയറി വരുന്ന ഭാഗത്ത് തന്നെ ഓഫറുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് വിശദമായിട്ട് എല്ലാം കാണാം. ഇവിടെ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു ബെഡ്റൂമിലേക്കുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ളത് സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാം, ഒന്നിച്ചിട്ടാണെങ്കിൽ അങ്ങനെ വാങ്ങാം. പക്ഷേ ഇവിടെ അത്യാവശ്യം റേറ്റും ഉണ്ട് കേട്ടോ. വാഷ്റൂം അടക്കം അവർ ഇതിനോട് അറ്റാച്ച്ഡായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഓരോന്നായിട്ട് എടുക്കാൻ നിന്നാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവും. അതുകൊണ്ടാണ് കേട്ടോ എടുക്കാതിരുന്നത്. ഇവിടെ ഒരു ലിവിങ് ഏരിയ കാണാനുണ്ട്. പിന്നെ അതിൻ്റെ നേരെ അപ്പുറത്ത് തന്നെ ആയിട്ട് അവിടെ ഒരു ചെറിയൊരു ബെഡ്റൂം പോലെ ഒരു പാർട്ടീഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. സിംഗിൾ ബെഡാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു കളർഫുൾ ആയിട്ടുള്ള ബെഡ്റൂം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. സിംഗിൾ ബെഡാണ്. പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ വലിയൊരു ലിവിങ് റൂം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അറബ്സൊക്കെ ഇതിന് മജ്ലിസ് റൂം എന്ന് പറയാം. അവരെ വീടുകളിൽ ഇതുപോലത്തെ വലിയ ലിവിങ് റൂം ഉണ്ടായിരിക്കും. അതിനോട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ വാഷ്റൂമും അതുപോലെ വാഷ് ബേസുകളും എല്ലാം ഉണ്ടായിരിക്കും. ഇവിടെ നല്ല ഭംഗിയുള്ളൊരു ലിവിങ് റൂം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു ടേബിളിലായിട്ട് പാത്രങ്ങളും ഗ്ലാസ്സുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ടേബിളിൻ്റെ നേരെ മുകളിലായിട്ട് 2-3 നല്ല ഭംഗിയുള്ള ലൈറ്റ്സുകളും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് എല്ലാം ഒന്ന് കണ്ടുപോകാം. ഓരോന്നായിട്ട് ഇങ്ങനെ പറയാൻ നിന്നാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ സോഫാസാണ് കാണാൻ പോകുന്നത്. ഇതുവരെ നമ്മളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചതാണല്ലോ കണ്ടത്. ഇനിയുള്ളത് സെപ്പറേറ്റ് ആയിട്ട് സോഫാസ് മാത്രം ഒരു സെക്ഷനിൽ വെച്ചിരിക്കുകയാണ്. അതുപോലെ ചെയർസ് ഉണ്ട്, കുഷ്യൻസ്, കുഷ്യൻ കവർ എല്ലാം ഉണ്ട്. ഇവിടുന്ന് നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കാം. ഈ ഭാഗത്ത് ഫുള്ളായിട്ട് വാൾ ഷെൽഫുകളും അതുപോലെ തന്നെ വാൾ ഡെക്കറേഷൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഭാഗത്ത് ഫുള്ളായിട്ട് ടേബിൾസാണ് വെച്ചിരിക്കുന്നത്. പല വലിപ്പത്തിലുള്ള ടേബിൾസും ഉണ്ട്, അതുപോലെ പല റേറ്റിലുള്ള ടേബിൾസും ഉണ്ട്. അതുപോലെ അതിലേക്ക് മാച്ച് ആവുന്ന ചെയർസ് ഉണ്ട്, കിച്ചണിലേക്ക് മാച്ച് ആവുന്ന ടേബിൾസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇലനും അമ്മനും ട്രോളിയിൽ ഇരുന്നിട്ട് നല്ല കളിയിലാണ്. അവർക്ക് ഈ കാഴ്ചകളൊന്നും കാണാനൊന്നും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ, കുട്ടികളല്ലേ. നമ്മളിപ്പോൾ കാണുന്നത് നല്ല ഭംഗിയുള്ളൊരു കിച്ചണാണ് കേട്ടോ. ഇതിലെല്ലാ സംഭവങ്ങളും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോന്ന് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാൻ നിന്നാൽ അതിന് തന്നെ ഒരു വീഡിയോ വേണ്ടി വരും. അപ്പോൾ ഞാനതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു. ഇതും അതുപോലെ തന്നെ വേറൊരു ഭംഗിയുള്ള കിച്ചൺ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലും എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് ഫുള്ളായിട്ട് കട്ടിൽ, ബെഡ്, ബെഡ്ഷീറ്റ്, പില്ലോസ്, ബെഡ് കവർ എല്ലാം ഉണ്ട്. ഈ കാണുന്നത് ലേഡീസിൻ്റെ ഡ്രസ്സിങ് റൂമാണ്. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സിങ് റൂമാണ് കേട്ടോ. ഇതിലൊരുപാട് പോയിൻ്റ് ഹീല് ചപ്പൽസും വെച്ചിട്ടുണ്ട്. ഞാൻ എവിടെ ഷോപ്പ് ചെന്നാലും ഈ പോയിൻ്റ് ഹീല് ചപ്പൽസൊക്കെ ഇട്ടിട്ട് 2 റൗണ്ടൊന്ന് നടന്നിട്ട് അവിടെ തന്നെ വെച്ച് പോരുന്നൊരു സ്വഭാവം ഉണ്ട് കേട്ടോ എനിക്ക്. നമ്മൾ ചൈൽഡ്സിൻ്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മക്കൾ ട്രോളിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ടോയ്സൊക്കെ എടുത്തുകൊണ്ട് വന്ന് ട്രോളിയിൽ നിറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേ എടുത്തിട്ട് അവർ ടെൻറ്റിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചിട്ട് കളിക്കാനും തുടങ്ങുന്നുണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യമായിട്ടുള്ള പല സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അതുപോലെ ചെറിയ ചെറിയ ചെയർസും സ്റ്റഡി ടേബിൾസും അതുപോലത്തെ ടോയ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ട്രോളിയിൽ നിറയെ ടോയ്സ് ഇട്ട ശേഷമാണ് അവരതിൽ കയറാൻ കൂട്ടാക്കിയത്. ഇനി ബില്ല് ചെയ്യുന്ന സമയത്ത് പതുക്കെ അങ്ങോട്ട് എടുത്ത് മാറ്റണം. അങ്ങനെ ഇപ്പോൾ നമ്മൾ കിച്ചണിലേക്കുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഭാഗത്താണ് എത്തിയിട്ടുള്ളത്. ഒരുപാട് ഇൻസ്ട്രുമെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനതൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മൾ കാർപ്പറ്റുകൾ വെച്ചിരിക്കുന്ന ഒരു ഭാഗത്താണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ പല മോഡലിലും വലുപ്പത്തിലുള്ള നല്ല ഭംഗിയുള്ള ബൾബ്സ് ഉണ്ട്. അതിൽ നിന്ന് നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. കണ്ടാൽ നമുക്ക് എന്തായാലും വാങ്ങിക്കാൻ തോന്നും. അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് പ്ലാസ്റ്റിക് പൂക്കളും ഒറിജിനൽ പൂക്കളും ഗാർഡനിങ്ങിന് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഉള്ളത്. ഹോം പ്ലാന്റിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതുപോലെ പ്ലാസ്റ്റിക് ചെടികൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒറിജിനലിനെ വെല്ലുന്ന പ്ലാസ്റ്റിക് ചെടികളുണ്ട്. പിന്നെ ബൊക്കകളുണ്ട്, ഒറിജിനൽ പൂക്കളുള്ള ബൊക്കകളുണ്ട്. അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
അങ്ങനെ നമ്മൾ ഐക്കിയിലെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി നമുക്ക് ഈ ഗോഡൗണിലൂടെയാണ് നമ്മൾ ബില്ലടിക്കാൻ പോവുക. അങ്ങനെ പോകുന്ന സമയത്ത് ഓഫറുള്ള കാര്യങ്ങളൊക്കെ വഴിയിൽ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ബ്ലാക്ക് ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ കുട്ടികൾ എഴുതി കളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇലനും അമ്മനും അവിടെ എഴുതി കളിക്കാൻ തുടങ്ങി. ഞാനും കുറച്ച് സമയം അവിടെ ഇരുന്നു. ഒരുപാട് ദൂരം നടന്നതല്ല, അപ്പോൾ അവിടെ കുറച്ച് സമയം ഇരുന്നിട്ട് പോവാമെന്ന് വിചാരിച്ചു. അവർ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. കാണുന്ന സോഫ എന്ന് പറഞ്ഞാൽ അത് നിവർത്തിയിട്ട് ബെഡാക്കിയിട്ട് നമുക്ക് കിടക്കും ചെയ്യാം. നമ്മൾ ഫോണിലൊക്കെ എപ്പോഴും കാണാറുണ്ടല്ലോ, ആ ഒരു സംഭവമാണ് ഈ കാണുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ബില്ല് ചെയ്യുന്ന സ്ഥലം വരെ അവർ ഓഫറുള്ള കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ്. അതുപോലെ ഒരുപാട് അവരെ ബോക്സസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഐക്യം മുഴുവനായിട്ട് ചുറ്റിക്കറങ്ങി കണ്ടു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. ഞാൻ എപ്പോഴും ഈ കുക്കിംഗ് വീഡിയോ ഇങ്ങനെ ഇട്ട് മുഷിപ്പിക്കണ്ടെന്ന് വിചാരിച്ചാണ് ഇടയ്ക്ക് ഓരോ വ്ളോഗുകളൊക്കെ ഇങ്ങനെ ചെയ്തിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും